എങ്ങനാണ് ആ സിനിമാറ്റിക് ഒക്കെ ചെയ്യുന്നല്ലേ. ബാ നെക്സ്റ്റ്. അയ്യോ സൗണ്ട് ഇല്ല. അച്ഛന്റെ വെടി അല്ലേ നമ്മൾ പറഞ്ഞോണ്ടോ എന്റെ അപ്പൻ ഏതാ പാർട്ട് വൺ നോക്കി. ഇത് കണ്ടിന്യൂഷൻ ആണോ പാർട്ട് വണ്ണും പാർട്ട് ടൂ? വിഷം ബാബു ബാബു വീഡിയോ ആണത്. വീരൻ ഭയങ്കര പെണ്ണുങ്ങളെ കൂടെ പോകാനാണ് സാധാരണ പതിവ്. ഇപ്രാവശ്യം പെണ്ണുങ്ങളാരും കൂടെ പോയിട്ടില്ല, എല്ലാരും നാട്ടിലുണ്ട്. അല്ലെ ഹിമക്കരടിയും പിടിച്ച് കാണൂടാ, ഉറപ്പായിട്ടും ജീവിച്ചിട്ടുണ്ടാവൂലടാ. ഞാൻ ഒരാളെ ഒരു ജോൽസിനെ കണ്ട് ചോദിച്ചു, അവരും പറഞ്ഞ് ചട്ടിട്ടുണ്ടെന്ന് മുന്നേ. നാടിന്റെ നാഥന് വീട പരിന്തുവാസു വാസു ഉപചാരപൂർവം ടി വി എടാ. ഈ താടി നമ്മുടെ ഗെയിമിലില്ലല്ലോ, ഈ താടി വേണം നമുക്ക്. ഈ താടി നമുക്കില്ലല്ലോ, ഇത്ര കത്തി താടി. ഈ കൊച്ചത്തിന് എത്ര നേരം നോക്കി കരയുന്നത്, ഞാനല്ല മരിച്ചേ. മറിയാടിയും പലരും മലരോടും പല ചെട്ടികൾ ചെയ്തിട്ടുണ്ട്, പലരോടും പൈസ വാങ്ങിയിട്ടുണ്ട്, കള്ളം പറഞ്ഞിട്ടുണ്ട്. ക്ഷമിക്കണം, നമ്മളെ മലയാളിയോട് ക്ഷമിക്കണം. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ബോഡി കടലിലേക്ക് ഒഴുക്കുവാണ്, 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 ഒഴുക്കുവാണ്. പരുന്ത് വന്ന് സെറ്റായിട്ടോ, പരുന്തിന്റെ നിഴല് വന്നത്. നൈസ്. എങ്ങനാണ് ആ സിനിമാറ്റിക് ഒക്കെ ചെയ്യുന്നല്ലേ. വയലറ്റ് റോസ് ഏതാ മതി, പിന്നല്ല ആ പരുന്തിന്റെ അതൊരു കീടു സാധനം ആയിരുന്നു കേട്ടോ. ബാ നെക്സ്റ്റ്. അയ്യോ സൗണ്ട് ഇല്ല. ഐഡന്റിറ്റി ഉണ്ടാക്കി എടുക്കണം ക്രൂ. ചെയ്യണം അറിയാവുന്ന പറ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചാറ്റിൽ തന്നെ ഇരിക്കണേ, എനിക്കൊന്ന് പറഞ്ഞു തരണം. നമ്മൾ ഗെയിമിൽ കയറിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം എങ്ങനെയാണ് ചെയ്യുന്നത്. ലെറ്റ്സ് കണ്ടിന്യൂ. ഫസ്റ്റ് ഫീമെയിൽ കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലേ. അച്ഛൻ എന്താ പറയണോ, മോളായോണ്ട് ജോലിക്ക് വല്ല ശരിക്കും അങ്ങേര് കൊണ്ടാണോ അച്ഛനെ വെടി വിളിക്കുന്നത്. അല്ല അച്ഛന്റെ വെടി അല്ലേ നമ്മൾ പറഞ്ഞോണ്ടിരുന്ന അങ്ങനെ എന്തോ വരുന്നില്ലേ. എന്റെ അപ്പന്റെ ഈ വെടി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, തോക്കുണ്ടേ. അല്ല അല്ല വെടി വെക്കുന്നവരെ എപ്പോഴും തോക്കുകൊണ്ടാണ്, അത് കൺഫ്യൂഷൻ പറയേണ്ട കാര്യമില്ല, എടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ ആയതുകൊണ്ടാണ് അത് പഠിച്ചുകൊണ്ടിരിക്കുക. ചൂഷൻ എന്നാ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആ അച്ഛൻ ഉണ്ടാവേണ്ട മോളയല്ല. നിങ്ങൾ ആ അച്ഛൻ ഉണ്ടാവേണ്ട മോളയല്ല, ശരിക്കും നിങ്ങൾ ഉണ്ടാവേണ്ടേ. അവിടെ ഉള്ള കാലി തൊഴിട്ട് മാത്രമല്ലേ ഉള്ളു അച്ഛന്റെ പേരില്ലേ, കാലി തൊഴിട്ട് മറ്റേ പശുവിന്റെ തൊഴിട്ട് മാത്രമേ ഉള്ളൂ അച്ഛന്റെ പേരില്ലേ. ഭയങ്കര കാശാണ്. കാശുണ്ടോ, ഒരുപാട് കാശുണ്ടോ? ഭയങ്കര കാശുണ്ട്, ഒരു 500 crores എന്തോ ഉണ്ട് കയ്യില്. 500 കോടിയോ? 500 കോടിയോ? കാലി തൊഴുത്ത് മാത്രമല്ല. ഓ ഏതാ വണ്ടി, ഓ എടാ ഈ വണ്ടി നമ്മളെ ഇറക്കാൻ നിൽക്കുവായിരുന്നടാ. നമ്മുടെ കസ്റ്റം വണ്ടി ഇതായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതല്ലേ വണ്ടി, ഓ അതെ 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 എടാ ഇത് നമ്മള് കസ്റ്റം വണ്ടി ഇറക്കാൻ നിൽക്കുവായിരുന്നു.
വശോ സ്വത്തൊക്കെ വാങ്ങി, സ്വത്തൊക്കെ കിട്ടി. സ്വപ്നം കണ്ടതാണല്ലേ. വെയിറ്റ് വെയിറ്റ്, അതെന്തായാലും എഴുതിയുള്ളത്. Warms you to the core. Oof. ഓ എന്നാ എഡിറ്റിംഗ്. ഷോ ഷോട്ട് നോക്കണം, ഷോട്ട് നോക്കണം. ഒച്ചപ്പാടും ബഹളവും, ഒച്ചപ്പാടും ബഹളവും, ഒച്ചപ്പാടും ബഹളവും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഒഴിവാക്കിയതാണ്. പക്ഷേ ഒച്ചപ്പാടും ബഹളത്തിൽ എനിക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? സിനിമാറ്റിക്കിന് എന്തോ സോഫ്റ്റ്വെയർ, ബ്ലെൻഡറോ ബ്ലെൻഡോ അങ്ങനെ എന്തോ സംഗതി എനിക്ക് അറിഞ്ഞൂടാ. എന്താ ഷോർട്ടാണ്, ഒരു രക്ഷയില്ല. ഞാൻ റോസിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമോ? ആദ്യമായിട്ട് കാണുക, ഒരു രക്ഷയില്ല മക്കളെ. പക്ഷേ നമ്മളിത് ഇത്ര കാലം ഒരു വീഡിയോ പോലും കാണാൻ റോസിന്റെ. ബാബു സ്വപ്നം കണ്ട ഒരു ലെവലെത്തിലെ. ഈ പാട്ട് ഒരു രക്ഷയല്ലേ. ഈ പാട്ട് ഇതിലെല്ലാം സൗണ്ട്രാക്ക്, ആ മെഹബൂബ എന്നുള്ള സോങ്, പിന്നെ ഇത്. ആ ഡീറ്റെയിൽ നോക്കിയ വീഡിയോന്റെ ഷോർട്ട് എടുത്തതിന്റെ ഡീറ്റെയിൽ. പിറ്റേ ദിവസം നോക്കി രാവിലെ ആയിട്ട് കാണില്ല. നമ്മളെല്ലാം വണ്ടിയായിട്ട് കറങ്ങിയപ്പോഴത്തേക്ക് കേവ് ഗ്യാങ് ഹൗസ് ഇല്ലേ, അതിന്റെ ഫ്രണ്ടിൽ മരട്ടി കെട്ടിയിട്ടിരിക്കുന്നത്. ചെന്നൈ പോയ സമയം കൊണ്ട് മലാലി രാത്രി വീട്ടിൽ കയറിയിരുന്നു. ഇല്ല, അത് ആള് കാറിലൊന്നെ കാണാൻ പോയതായിരിക്കും.
ആ കാറില് പക്ഷെ ചെന്നൈയില് പോയിട്ട് മലയാളിയെ പറഞ്ഞിട്ടായിരുന്നേ. അല്ല മലയാളിയെ ഇപ്പൊ കണ്ടിട്ട് എത്ര വർഷമായി? ഒന്നര മാസമായി. അപ്പൊ മലയാളി മെനിങ്ങാണ്ട് ഷൂസിനെ കാണാൻ പോണെന്ന് പറഞ്ഞ ഇറങ്ങിയ ഉണ്ട്. നിങ്ങൾ ആരും വരല്ലേ, ശല്യപ്പെട്ടല്ലേ, പ്രൈവസി വേണോന്ന്. നമ്മള് മറ്റേ പലയിട്ട് പലയിട്ട് ശൈലം മല അവിടെ പോയപ്പോഴത്തേക്ക് ഒരു പൊണ്ടക്കാടില് ഫ്രണ്ടില് മലയുടെ രണ്ട് കയറി പോയിട്ടിരിക്കുന്നത്. പിന്നെ പ്രൈവസി വേണോന്ന് പറഞ്ഞിട്ട് കേറിയില്ല ഞാൻ അങ്ങോട്ട്. തൊഴാൻ പോയതായിരിക്കും കുച്ചിക്കാട്ടില്. തകർത്തു ആ കുടുംബം, തകർത്തു തീർന്നു. പണി കിട്ടി, പണി വരുന്നുണ്ട്. വിഷത്തിന്റെ അവസ്ഥ എന്നാണ് പെട്ടു. ജാങ്കോ വീണ്ടും പെട്ടു, ജാങ്കോ വീണ്ടും പെട്ടു. പറയണ്ട കൊണ്ട് വരണല്ലോ. പിന്നെ മലയാളിയെ പോലെ നന്മയുള്ള ഒരാളെ ജീവിട്ട് കിട്ടൂല. ഹലോ നിറം മാറിയത് കണ്ട. അശു എന്റെ പള്ളി തകർത്തു വെക്കണത് തകർത്തു. ബാബു രക്ഷയില്ലട്ടോ. ഈ എഡിറ്റിംഗ് ഒരു രക്ഷയില്ലല്ലേ. നമ്മൾ നേരത്തെ കണ്ടായിരുന്നോ ആ വീഡിയോ? ഇത് നല്ല റോസിന്റെ വീഡിയോസ് നമ്മൾ നേരത്തെ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. കുറെ വീഡിയോസ് ഉണ്ട്. ഇനി നമുക്ക് ഓരോ ദിവസം നമുക്ക് ഡെയിലി ഒരു 5-6 വീഡിയോസ് കാണാം. ഓരോ എല്ലാവരുടെയും എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും കണ്ടേ. എന്റെ അമ്മ എന്താ ഷൂട്ട്? ഷൂട്ട് ഒരു രക്ഷയില്ലല്ലേ. നല്ല കിടിലൻ സീൻ, അതായത് കുറേ സീനുകൾ. ഇപ്പൊ നമ്മള് ബാബുവിന്റെ ഷോട്ട് എടുത്ത സമയത്ത് നമ്മുടെ മിസൈൽ ഫ്രണ്ടിലൂടെ പോകുന്നതും ഒരു രക്ഷയില്ലായിരുന്നു.